ഇതാണ് കൃഷ്ണ തുളസി. ഇല കുറച്ച് ഡാർക്ക് കളറിലിരിക്കും. രാമതുളസി ആണെങ്കിൽ ലൈറ്റ് കളറിലിരിക്കും. പിന്നെ പനിക്കൂർക്കയുടെ ഇല നിങ്ങൾക്കറിയാലോ, അത് ഉണക്കിയെടുക്കുന്നതാണ് ഒറിഗാനോ. അപ്പോൾ ഇത് നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട് ഇത് രണ്ടും. ഇപ്പോൾ ഞാൻ കൃഷ്ണ തുളസി നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പനിക്കൂർക്കയുടെ ഇലയും. അപ്പോൾ പനിക്കൂർക്കയുടെ ഇല നമുക്കൊന്ന് വാട്ടിയെടുക്കണം. നമുക്ക് ഡയറക്റ്റ് തീയിൽ കാണിക്കുന്നതിനേക്കാളും ഏതെങ്കിലും ഒരു പാത്രം മുകളിൽ വെച്ചിട്ട് വാട്ടിയെടുക്കാം. അപ്പോൾ ഈ ഇല ഇങ്ങനെ ഞാൻ ഒരു കുക്കറിൻ്റെ മുകളിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ലൈറ്റ് കളർ ഒന്ന് ഡാർക്ക് കളർ ആകുമ്പോഴത്തേക്ക് എടുക്കാം, പിഴിഞ്ഞെടുക്കാൻ എളുപ്പമായിരിക്കും. കൃഷ്ണ തുളസി നമുക്കൊന്ന് ചതച്ചെടുക്കാം. അത് മോനാണ് ചതച്ച് തന്നത്. എന്നിട്ട് ഇതിൻ്റെ രണ്ടിനെയും നീരെടുത്തിട്ട്, വലിയവരാണെങ്കിൽ നമുക്ക് ഇതിൽ തേനിൻ്റെ ആവശ്യമില്ല. കുഞ്ഞു പിള്ളേരാകുമ്പോൾ കുറച്ച് തേൻ ഒഴിക്കുമ്പോൾ അവരെ അത് കുടിച്ചോളും. അപ്പോൾ രണ്ടും പിഴിഞ്ഞെടുത്ത് ഇച്ചിരി തേനും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് പിള്ളേർക്ക് കൊടുക്കാം. അപ്പോൾ മോൻ ഇത് നല്ല കുടിക്കും, അവന് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ കഫത്തിനൊക്കെ ഒരുപാട് നല്ലതാണ്. അപ്പോൾ നമ്മൾ വെള്ളം തിളപ്പിച്ചിട്ട് ഇതിൻ്റെ ഇല ഇട്ട് അങ്ങനെ കുടിക്കുന്നത് നല്ലതാണ്. പെട്ടെന്ന് ജലദോഷമൊന്നും വരത്തില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ ബൈ.